ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ എപ്പിസോഡ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മലബാർ സ്പെഷ്യൽ കിളിക്കൂട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം അതിനായിട്ടുള്ള പൊട്ടാറ്റോ മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി വെളുത്തുള്ളി, ഇഞ്ചി ചോപ്പ് ചെയ്തിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. ഇനി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് ചേർത്ത് നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഈ ടൈമിൽ ഞാനിവിടെ ഒരു പൊട്ടാറ്റോ പുഴുങ്ങി അത് നന്നായിട്ടൊരു ഫോർക്ക് ഉപയോഗിച്ച് മാഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതിനായിട്ട് ഇത് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ആക്കുക. ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദമാവാണ് റെഡിയാക്കേണ്ടത്. അതിന് കുറച്ച് മൈദയും ഉപ്പും വെള്ളവും എടുത്ത് മിക്സാക്കി എടുത്താണ്. പിന്നെ ഇതിലേക്ക് ആവശ്യം കുറച്ച് വെർമിസെല്ലിയാണ്, അതും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ റോൾ ചെയ്തിട്ട് മൈദമാവിലൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഇത് വെർമിസെല്ലിയിലൊന്ന് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തെടുക്കുക. ഇതുപോലെ ചെയ്തെടുക്കുക. ഇതെല്ലാം ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മൈദമാവിന് പകരം മുട്ടമാവ് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഒരു രീതിയിലല്ലാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഇതുപോലെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കിളിക്കൂടിൻ്റെ ആ ഒരു ഷേപ്പിലാക്കി കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ എഗ്ഗ് കബാബൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ഇതിൽ ഉള്ളിൽ കാടമുട വെച്ചിട്ട് ചെയ്യുക. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ എല്ലാം ഇവിടെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യരുത്. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം കോരി മാറ്റാം. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും താങ്ക് യു ഫോർ വാച്ചിങ്.